Hi friends, ARINFOയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സൺവേൾഡ് സോളാറിന്റെ ഒരു വാട്ടർ ഹീറ്റർ ആണ്. അത് വാട്ടർ ഹീറ്റർ എന്ന് പറഞ്ഞാൽ 100 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ നോർമലി കറണ്ടിന്റെ ഹീറ്റർ ഉണ്ടാവും പല വീടുകളിലും. അപ്പോൾ അതിൽ ഒരുപാട് കറണ്ട് ബിൽ ഉണ്ടാവും. 2000 വാട്ട് 3000 വാട്ട് ഒക്കെ വരുന്ന വാട്ടർ ഹീറ്ററുകളാണ് ഈ KSEBിൽ വർക്ക് ചെയ്യുന്നത്. ഇത് നമുക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ലാതെ സൂര്യപ്രകാശത്തിൽ വർക്ക് ചെയ്യുന്ന സൂര്യപ്രകാശം കൊണ്ട് ചൂടായിട്ട് നമ്മളെ പിന്നെ ഈ ടാങ്കിലുള്ള വെള്ളം തിളച്ച് നമുക്ക് ചൂടുവെള്ളം കിട്ടുന്ന ഒരു വാട്ടർ ഹീറ്റർ ആണിത്. അപ്പൊ സൺവേൾഡ് സോളാറിന്റെ സിസ്മെയ്ഡ് ഒരു വാട്ടർ ഹീറ്റർ ആണിത്. ഓക്കെ, അപ്പൊ ഇതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യമായി ഇവിടെ പറയാൻ പോകുന്നത്. അപ്പൊ ARINFO യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും. അപ്പൊ നിങ്ങൾ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞാൻ ഒരുപാട് സോളാർ സംബന്ധമായിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നിങ്ങൾ പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ചാനൽ കണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് കാണാം. ഇത് സൺവേൾഡ് സോളാറിന്റെ ഒരു വാട്ടർ ഹീറ്റർ. ഇതിൽ വരുന്ന ട്യൂബ് എന്ന് പറഞ്ഞാൽ 10 ട്യൂബാണ് ഇത് വരുന്നത്. ഇത് 100 ലിറ്റർ ആണ്. അപ്പൊ ഇത് 10 ട്യൂബാണ്. 100 ലിറ്റർ 150 ലിറ്റർ 200 250 അങ്ങനെ പല റേഞ്ചിൽ വരുന്നുണ്ട്. ഇതിപ്പോ 100 ലിറ്ററിനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ഇതിൽ 10 ട്യൂബാണ് വരുന്നത്. ഈ ഒരു ട്യൂബ് പിന്നെ കൊറിയൻ മെയ്ഡ് ആണ്. കൊറിയൻ നിന്നാണ് വരുന്നത്. നമ്മുടെ ഇന്ത്യയിൽ അസംബിൾ ചെയ്തിട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പൊ കൊറിയൻ നിന്ന് വരുന്ന വളരെ നല്ല ഒരു പെർഫോമൻസ് പിന്നെ ട്യൂബാണിത്. അപ്പൊ ഇത് പിന്നെ ഇതിന്റെ സൈസ് വരുന്നത് 58 × 1800 ആണ് mm ആണ് ഇതിന്റെ വരുന്നത്. 58 × 1800 mm ആണ് ഇതിന്റെ സൈസ് വരുന്നത് ഈ ഒരു ട്യൂബിന്റെ. അതുപോലെ ഇത് ടാങ്ക് വരുന്നത് 304 SS 304 ആണ് ഇതിന്റെ ഇന്നർ ടാങ്ക് വരുന്നത്. ഔട്ടർ ക്ലാഡിംഗ് വരുന്നത് പിന്നെ SS 430 ആണ്. SS 430 വരുന്ന ഒരു ഔട്ടർ ക്ലാഡിംഗ് ആയിട്ടുള്ള ഒരു ടൈപ്പാണ് ഇത്. ഓക്കെ, അതുപോലെ ഇതിന്റെ ഇൻലെറ്റ് ഞാൻ കാണിച്ചില്ല. ഇൻലെറ്റ് ഭാഗത്തിന് വരുന്നതിന്റെ അടിഭാഗത്താണ് ഒന്നും കാണിച്ചിരുന്നു. പിന്നെ ഈ ടാങ്കിലോട്ട് വരുന്ന നമ്മള് പിന്നെ മെയിൻ വാട്ടർ ടാങ്കിൽ നമ്മൾ കണക്ഷൻ കൊടുക്കേണ്ടത് ഈ ഒരു ഭാഗത്താണ്. അപ്പൊ ഇതിൽ ഇൻലെറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഇൻലെറ്റ് കൊടുക്കേണ്ടത് കണ്ടോ. അപ്പൊ നമുക്ക് അടിയിൽ തന്നെ ഡയറക്റ്റ് കൊണ്ടുവന്നിട്ട് പൈപ്പ് ഇതിലോട്ട് കൊടുക്കാൻ കഴിയും. നമ്മള് NRV കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം ഇതിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇൻലെറ്റ് ലൈന് ഈ അടിഭാഗത്താണ് കൊടുത്തിട്ടുണ്ട്. മറ്റു വാട്ടർ ടാങ്കുകളിലൊക്കെ ഈ രണ്ട് സൈഡിലായിട്ടാണ് വരാറ്. അപ്പൊ ഇതിന്റെ ഇൻലെറ്റ് നേരെ നമുക്ക് കൊണ്ടുവന്ന് അടിയിലോട്ട് ഇങ്ങനെ കയറ്റാവുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ ഇതിന്റെ ഔട്ട്ലെറ്റ് ഭാഗം വരുന്നത് ഇതാണ് ഇവിടെയാണ്. അപ്പൊ ഇത് കാണിച്ചു കൊടുക്കും. ഇതല്ല ഔട്ട്ലെറ്റ് ഇതിലാണ്. ഇതിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് ഔട്ട്ലെറ്റ് ഇവിടെ കൊടുക്കണം എന്നാണ്. അപ്പൊ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഔട്ട്ലെറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ ഇതിന്റെ ഇതൊന്ന് കാണിച്ചു കൊടുക്കും. അല്ല സിസ്മെയ്ഡ് ആണ് ഇത് സംഭവം. 100 LPD അത് 100 ലിറ്റർ ഒരു ടാങ്കാണ് ഇത് വരുന്നത്. അതുപോലെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ നമുക്ക് ഇൻ കേസ് നമുക്ക് നല്ല മഴക്കാലത്ത് നമുക്കൊന്ന് KSEBിൽ നമുക്ക് ഇത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കോയിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഭാഗത്ത് നമുക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് KSEBിൽ നമുക്ക് ഇതില് വെള്ളം നമുക്ക് ചൂടാകാൻ കഴിയും. നമുക്ക് അതിപ്പോ നമ്മുടെ നാട്ടിലൊരു ആവശ്യമില്ല. നല്ല തണുപ്പുള്ള ഏരിയയിലൊക്കെ ഇതിന്റെ ആവശ്യമുള്ളൂ. അപ്പൊ നമ്മുടെ നാട്ടിലിപ്പോ നമ്മള് കേരളത്തിൽ നിന്ന് ഇത്തരത്തിൽ ആവശ്യം വരുന്നില്ല. നമുക്ക് അതിന്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഇൻ കേസ് നമുക്ക് വേണ്ടി വന്നാൽ അതിനുള്ള സംവിധാനം ഈ ഒരു സിസ്റ്റത്തിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ഇതിന്റെ സ്റ്റാൻഡ് വരുന്നത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡാണ് വരുന്നത്. ഈ സ്റ്റാൻഡ് ഒന്ന് കാണിച്ചു കൊടുക്കുന്നത് ഫുള്ളായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റാൻഡാണ്. സാധാരണ വരുന്ന വാട്ടർ ഹീറ്ററിനേക്കാളും നല്ല ഒരു സ്റ്റാൻഡ് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. വിഷ്വൽ കിട്ടിയില്ലേ? ഫുള്ളായിട്ടൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു കൊടുക്കും വാട്ടർ ഹീറ്റർ. അപ്പൊ ഇതുപോലത്തെ വാട്ടർ ഹീറ്റർ വീഡിയോസ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഹൈക്കറിന്റെ വാട്ടർ ഹീറ്റർ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അതുപോലെ നല്ല പെർഫോമൻസ് ഉള്ള ഒരു വാട്ടർ ഹീറ്ററുമാണ് സൺവേൾഡ് സോളാറിന്റെ. അപ്പൊ ഇത് സ്റ്റീലിലും വരുന്നുണ്ട്, അലുമിനിയത്തിലും വരുന്നുണ്ട്, SS വരുന്നുണ്ട്, അലുമിനിയത്തിലും വരുന്നുണ്ട്. ഇതിപ്പോ SS വരുന്നത് 304 SS ഇന്നറും 430 SS ഔട്ടർ ക്ലാഡിംഗും ആയിട്ട് വരുന്ന ഒരു ടാങ്കാണ്. 10 ട്യൂബ് വരുന്ന ഒരു ടൈപ്പാണ്. അപ്പൊ ഈ നമ്മുടെ സൂര്യപ്രകാശം ഉള്ള സമയത്ത് നമുക്ക് ഇതിലൊരു 65 ഡിഗ്രി അല്ലെങ്കിൽ 70 ഡിഗ്രിയോളം ടെമ്പറേച്ചറിലുള്ള നമുക്ക് വെള്ളം തളച്ചിട്ട് ഈ ഇതിൽ കിട്ടും. നമ്മളിപ്പോ ടാങ്ക് സെറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ഇതിന്റെ ടോപ്പ് ലെവലിലായിരിക്കണം നമ്മുടെ വാട്ടർ ടാങ്ക് ഇരിക്കേണ്ടത്. അപ്പോൾ അതിനുള്ള ഫുള്ള് വെള്ളം നമുക്ക് ഇതിലോട്ട് കിട്ടുന്ന രീതിക്കാണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് നമ്മുടെ ടാങ്കിൽ ഇപ്പൊ ബോട്ടൽ ലെവലിൽ വെള്ളമാണെങ്കിൽ പോലും നമുക്ക് ഇതിലോട്ട് വെള്ളം കിട്ടും. ആ രീതിക്ക് വേണം നമ്മൾ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ നമ്മള് ഇത്തരത്തിലൊരു പിന്നെ വാട്ടർ ഹീറ്റർ നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിലെ വെള്ളം നമുക്ക് വളരെ ശുദ്ധമായ വെള്ളമാണ്. നമുക്ക് ഇതിൽ പ്യൂരിഫയർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുടിക്കാൻ വരെ ഉപയോഗിക്കാം. അത് നമ്മളിപ്പോ ഒരു കിച്ചൺ ഒരു 3 ബാത്റൂമിൽ കണക്ട് ചെയ്തിട്ട് അതുപോലെ നമ്മുടെ കിച്ചണിലോട്ട് ലൈൻ കണക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ കിച്ചണിലൊക്കെ നമുക്ക് പാത്രം കഴുകാൻ നല്ല ചൂടുവെള്ളത്തിൽ പാത്രം കഴുകാം.
അതുപോലെ ആ വെള്ളം നമുക്ക് കുടിക്കാൻ വരെ ഉപയോഗിക്കും. പ്യൂരിഫയർ ഇതെല്ലാ വീടുകളിലും വാട്ടർ പ്യൂരിഫയറും ഒക്കെ ഉണ്ടാവും ടാങ്കിന്റെ ഔട്ട്ലെറ്റ്. അപ്പൊ അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ വെള്ളം നമുക്ക് കുടിക്കാൻ വരെ ഉപയോഗിക്കാം. അത്രയും നല്ല ക്ലിയർ ആയിട്ടുള്ള വാട്ടർ നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ആവശ്യത്തിനും കൂടി നമുക്ക് ഇത് ഉപകാരപ്പെടുന്നതാണ്. പിന്നെ നമുക്ക് കറണ്ട് ചെലവില്ല. നമ്മളിപ്പോ കറണ്ടിൽ ഉപയോഗിക്കുന്ന വാട്ടർ ഹീറ്റർ ആണെന്ന് നമുക്ക് 2500-3000 വാട്ട്സിന് മുകളിൽ ലോഡ് ചെയ്യും. നമ്മളെ KSE മീറ്റർ നന്നായിട്ട് റീഡ് ചെയ്യും. അപ്പൊ അതൊക്കെ ഒഴിവായിക്കൊണ്ട് നമുക്ക് ഇതാകുമ്പോൾ നമുക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. കറണ്ടുമായിട്ട് യാതൊരു ബന്ധമില്ല. ഡയറക്റ്റ് സൂര്യപ്രകാശം ഇതിൽ തട്ടും. നമ്മളിപ്പോ സാധാരണ സോളാർ പാനൽ സെറ്റ് ചെയ്യുന്ന ആ ഒരു രീതിക്ക് തന്നെ എടുത്ത് സെറ്റ് ചെയ്യുന്നത്. നമ്മൾ നോർത്ത് സൗത്ത് ആയിട്ട് സെറ്റ് ചെയ്യാം. അപ്പൊ സൂര്യപ്രകാശം കറക്റ്റ് ആയിട്ട് ഈ ഒരു കോയിലിൽ അടിച്ച് കഴിയുമ്പോൾ ഈ ട്യൂബിൽ തട്ടിക്കഴിയുമ്പോൾ ഇതിലുള്ള വെള്ളം ഹീറ്റ് ആവും. പിന്നെ നമുക്ക് ഡയറക്റ്റ് നിന്ന് ഔട്ട്ലെറ്റ് ആയിട്ട് നമുക്ക് വെള്ളം കിട്ടുകയും ചെയ്യാം. നമുക്ക് 3 ബാത്റൂമിൽ അല്ലെങ്കിൽ 4 ബാത്റൂമിലൊക്കെ നമുക്ക് കണക്ട് ചെയ്യാവില്ല. അപ്പൊ ഒരു വീട്ടിലേക്ക് നമ്മൾ മറ്റേതാകുമ്പോൾ ഒരു ബാത്റൂമിൽ മാത്രം സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് അങ്ങനെ 3-4 ബാത്റൂമിലേക്ക് ഒരുമിച്ച് കണക്ട് ചെയ്യാൻ കഴിയും. ഒരു 100 ലിറ്റർ വെള്ളം ഉണ്ടാവും. അതുപോലെ ഈ ട്യൂബിനകത്തും വെള്ളം ഉണ്ടായിരിക്കും. അപ്പൊ അത്രത്തോളം വെള്ളം നമുക്ക് ചൂടുവെള്ളം കിട്ടും. നമ്മൾ കുടിക്കാനും മറ്റു ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ചൂടുവെള്ളം കിട്ടുന്നതാണ്. അതുപോലെ നമ്മളെ കുടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാന്നുള്ളതാണ് ഒരു പ്രത്യേകത. നമുക്ക് കുടിവെള്ളത്തിനായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള പാത്രങ്ങൾ കഴുകാനും കാര്യങ്ങളൊക്കെ അടുക്കളയിലേക്ക് ഒരു ലൈൻ കൊടുത്താൽ അടുക്കളയിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ സൂര്യപ്രകാശത്തിന് ഡയറക്റ്റ് പിന്നെ ഈ ഒരു ട്യൂബ് ചൂടായതിനു ശേഷം നമുക്ക് ഇതിലുള്ള വെള്ളം നടക്കും. ഒരു 70 ഡിഗ്രി ടെമ്പറേച്ചറിൽ നമുക്ക് വെള്ളം കിട്ടുകയും ചെയ്യും. അപ്പൊ അതാണ് ഈ ഒരു അത്തരത്തിലുള്ള വാട്ടർ ഹീറ്റർ ഒക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്താലുള്ള ഒരു പ്രത്യേകത. ഓക്കെ, അപ്പോ ഇത്തരത്തിലുള്ള വാട്ടർ ഹീറ്റർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. ARINFO യൂട്യൂബിൽ എന്റെ 2 നമ്പർ ഞാൻ വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്. വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഡീറ്റെയിലുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ കോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ കോൾ ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം, SMS ചെയ്യുക, അങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്യാം നിങ്ങൾക്ക്. അതുപോലെ യൂട്യൂബിൽ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് കാര്യങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പൊ പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. വളരെ നല്ല ഒരു വാട്ടർ ഹീറ്റർ ആണ്. നിങ്ങൾക്ക് ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഇത് നമ്മൾ ബൈഫേഷ്യൽ പാനലാണ്. അത് ഇവിടെ ഇപ്പൊ ഡിസ്പ്ലേയിൽ വെച്ചിരിക്കുകയാണ്. വാരിയുടെ പാനലാണ്, ബൈഫേഷ്യലാണ്, ലേറ്റസ്റ്റ് മോഡലാണ്, ഹാഫ് കട്ട് ബൈഫേഷ്യലാണ്. ഈ ഒരു ഹാഫ് പോർഷനാണ്. നല്ല വലിപ്പമുള്ള ഒരു പാനലാണ്. 445 വാട്ടിന്റെ ഒരു വാരിയുടെ ഒരു പാനലാണ്. ഓക്കെ, ഈ ബൈഫേഷ്യലിന്റെ പ്രത്യേകത കാണിച്ചില്ല. ഒന്ന് ബാക്ക് സൈഡ് കാണിച്ചിരുന്നു. ബൈഫേഷ്യൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിന്റെ റിഫ്ലക്ട് ചെയ്തിട്ട് ഇതിന് പ്രൊഡക്ഷൻ കിട്ടുന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇപ്പൊ ഇതിന്റെ നമ്മൾ പാനൽ സെറ്റ് ചെയ്യുന്നതിന്റെ അടിഭാഗം നമ്മൾ വൈറ്റ് പെയിന്റ് ഒക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ഇതിന്ന് റിഫ്ലക്ഷൻ കിട്ടിയിട്ട് നമ്മുടെ പാനലിന്റെ പ്രൊഡക്ഷൻ നടത്തുക. അതായത് 2 ഭാഗത്തും പാനലിന്റെ മോൾ ഭാഗത്തും താഴെ ഭാഗത്തും നമുക്ക് പ്രൊഡക്ഷൻ നടക്കുന്നതാണ് ബൈഫേഷ്യൽ പാനലിന്റെ പ്രത്യേകത. ഇത് വാരി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയിലെ നമ്പർ 1 കമ്പനിയാണ് വിക്രം, വാരി, അതുപോലുള്ള കമ്പനി, ടാറ്റ, അതുപോലുള്ള കമ്പനികൾ. അപ്പൊ വാരിയുടെ പാനലിനെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. വളരെ നല്ല പെർഫോമൻസ് ഉള്ള പാനലാണ്, ഒരു ബൈഫേഷ്യൽ പാനലാണ്. ഇതിപ്പോൾ ഡിസ്പ്ലേയിൽ വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഞാൻ ഒന്ന് കാണിച്ചിട്ടുണ്ട്. ഇത് 445 വാട്ടിന്റെ പാനലാണ്. ഹാഫ് കട്ട് ബൈഫേഷ്യൽ പാനലാണ്, 445 വാട്ടാണ്. ഓക്കെ, ഫ്രണ്ട് അത് കാണാം. ഏകദേശം 2 മീറ്ററിലധികം ലെങ്ത് ഉണ്ട്. നമ്മുടെ വിക്രത്തിന്റെ ഒക്കെ പാനൽ പോലെ തന്നെ 2 മീറ്റർ 2.5 മീറ്ററോളം ലെങ്ത് വരുന്ന ഒരു പാനലാണ്. അതുപോലെ വീതി അതുപോലെ 1.13 1.15 വീതി വരുന്നുണ്ട്. അത്രത്തോളം വീതി വരുന്ന ഒരു നല്ല പെർഫോമൻസ് ഉള്ള ഒരു പാനൽ കൂടിയാണ് ഈ ഒരു പാനൽ. ഓക്കെ, അപ്പോ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പാനലോ അതുപോലെ വാട്ടർ ഹീറ്ററോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ARINFO യൂട്യൂബിൽ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.